ഇനിയിപ്പോ 10 ദിവസമൊക്കെ സ്കൂളിന് അവധി കൊടുക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് പണിക്ക് പോകാൻ പറ്റത്തുള്ളൂ അല്ലേ? അതേടി. ഇനിയിപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞേ ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരത്തുള്ളൂ കേട്ടോ. മോളെ, ഇനി കുറച്ചു ദിവസം കഴിഞ്ഞേ വിളിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല തിരക്കായിരിക്കും. കൊടിയേറി കഴിഞ്ഞാൽ പെരുന്നാള് കഴിഞ്ഞേ എല്ലാവരും അവരവരുടെ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകൂ. സഹനത്തിൻ മിഴിനീരിൽ സായുജ്യം നേടിയ സഹദേരേ, പുകളേറും പൂങ്കുന്നിൽ പനിമഞ്ഞായി പൂകിയ തിരുസുതരേ, നിങ്ങളുയർത്തും തിരുമൊഴിയിൽ നമ്രശീർഷരായിതാ ഞങ്ങളൊന്നായി പല്ലവി പാടുന്നു.